സഹോദരങ്ങളെ, പുതിയ പ്രതീക്ഷയിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് ഒരു ക്രിസ്തുമസ് കൂടി കടന്നു വരികയാണ്. തൻ്റെ ഏകജാതനെ നമുക്ക് രക്ഷകനായി സമ്മാനിച്ച ദൈവം നമ്മോടുകൂടി വസിക്കുന്ന അനുഭവം. ഉണ്ണീശോയുടെ ജനനത്തിന് ശേഷം മാലാഖ വൃന്ദങ്ങൾ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. തൻ്റെ തിരുപ്പിറവിയിലൂടെ സ്നേഹത്തിൻ്റെ ആഴം ത്യാഗത്തിൻ്റെ അളവിലാണെന്ന് യേശു നമ്മെ പഠിപ്പിച്ചു. നേടുവാനല്ല, കൊടുക്കുവാനാണ് യേശു തിരുവവതാരം ചെയ്തത്. ലോകരക്ഷകൻ്റെ പുൽക്കൂട്ടിലേക്ക് നമ്മൾ ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വരുമ്പോൾ എന്നിലെ എന്നെ കണ്ടെത്തുവാൻ, അഭരനിൽ ദൈവത്തെ കണ്ടെത്തുവാൻ കാലിത്തൊഴുത്തിൻ്റെ സമൃദ്ധിയിലേക്ക് നമുക്കും വളരാം. നക്ഷത്ര വിളക്കുകളും പുൽക്കൂടുകളും ഒരുക്കി ബാഹ്യമായി ക്രിസ്തുമസ് ആഘോഷത്തിനായി ഒരുങ്ങുമ്പോൾ അതിനെല്ലാം അപ്പുറം നമ്മുടെ ഹൃദയത്തിൽ ഒരിടം യേശുവയ്ക്ക് കൊടുക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ പോലെ ചെറുതാകുവാനും ശൂന്യവൽക്കരിക്കപ്പെടാനും മറ്റുള്ളവർക്കായി കാത്തു നിൽക്കുവാനും വിഭജിക്കപ്പെടാനുമുള്ള ഹൃദയവിശാലത നമുക്കും കൈവരിക്കാം. എല്ലാവർക്കും ആഗതമാകുന്ന ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുമസ് ആശംസകൾ.